ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ പൊരിച്ചക്കോഴി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ മസാലക്കായിട്ടുള്ള സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് വേണം. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. പിന്നെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മുന്തിരിക്കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് ഒരു 1/4 ഭാഗത്തോളം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ സെയിം എണ്ണയിൽ തന്നെയാണ് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 1/2 വേവിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബാക്കി നമ്മൾ ബിരിയാണി ദം ഇടുമ്പോൾ വേവാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുരുമുളക്, ഏലക്കാപ്പട്ട, ലീഫ് ഇവ ഇട്ട് കൊടുക്കാം. ഇനി ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം കട്ട് ചെയ്തെടുത്ത തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത സവാളയാണ് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഒരു സവാള മാത്രം ചേർത്തത്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായി വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇതുപോലെ കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല ഇവ ചേർത്ത് കൊടുക്കാം. വേറെ മസാലകളൊന്നും തന്നെ നമ്മളിതിൽ ചേർക്കണില്ല. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള തൈരിന് പുളി കുറവായതുകൊണ്ട് കുറച്ച് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ചോറ് വേവിക്കണേ ഞാനിവിടെ കാണിക്കണില്ല. ബിരിയാണീൻ്റെ വീഡിയോ മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൽ പോയി കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല ഉണ്ടാക്കുന്നതിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയുള്ള സ്റ്റെപ്പ് എല്ലാം സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ തന്നെയാണ്. ഇനി കുറച്ച് മല്ലിയിലയും 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ചോറിട്ട് കൊടുക്കാം. നമ്മൾ ഓയിൽ മാത്രം ചേർത്തിട്ടാണ് ഈ ബിരിയാണി വെക്കുന്നത്. ഒട്ടും തന്നെ നെയ്യ് ചേർക്കണില്ല. ചേർക്കാത്തത് കൊണ്ട് ടേസ്റ്റ് കുറവാണെന്ന് ഒട്ടും കരുതണ്ട. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് റോസ് വാട്ടറും പൈനാപ്പിൾ എസൻസും കൂടി മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി കുറച്ച് മല്ലിയിലയും സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ചോറും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം മുൻപ് ചെയ്ത സ്റ്റെപ്പ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതിലിട്ട് കൊടുത്ത ശേഷം നമുക്കൊരു കുറഞ്ഞ തീയിൽ ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പൊരിച്ചക്കോഴി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.